നമസ്കാരം. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിന ആശംസകൾ. ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം തന്നെ ഇൻസ്പയർഡ് ബൈ നേച്ചർ ഫോർ ക്ലൈമറ്റ് ഫോർ അവർ ഫ്യൂച്ചർ എന്നുള്ളതാണല്ലോ. നമ്മുടെ ഭാവിക്ക് വേണ്ടി ഒരു തൈ നടാം എന്ന് നമുക്കെല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം. നമ്മെ നാം കൊല്ലുമ്പോൾ എന്ന എൻ്റെ സമ്യകം എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കുറുങ്കവിത ഈ അവസരത്തിൽ ചൊല്ലാം. തണുപ്പില്ലാത്ത മഞ്ഞുകാലം, കുളിരില്ലാത്ത വസന്തം, കലി തുള്ളുന്ന വർഷം, കനിവില്ലാത്ത വേനൽ, പ്രകൃതിയെ തച്ചുടയ്ക്കുമ്പോൾ വരവേൽക്കും നാം എല്ലാ പേരും. പ്രകൃതി മാറ്റമില്ലാത്തതാണ്, അതുകൊണ്ട് മർത്യൻ അതിനോട് ചേർന്ന് നിൽക്കണം എന്ന് കുമാരനാശാൻ എഴുതിയത് ഓർത്തു പോകുന്നു. എന്നാൽ വയലോപ്പള്ളി ഒരു പക്ഷേ ഭാവിയെ ഓർത്തുകൊണ്ട് കുറിച്ചതാവാം. ഏതു ധൂസര സങ്കല്പത്തിൽ വളർന്നാലും, ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവുമെന്ന്. ഒരിക്കൽ ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടുമൊക്കെ കേട്ട് നാം ഉണർന്നിരുന്നു. ഇന്ന് അവയൊക്കെ പുതിയ തലമുറയ്ക്ക് അന്യം നിന്നുപോയി. ഓർക്കുന്നില്ലേ ആ പഴയ പാട്ടുകളിലെ ചില ഈരടികളെങ്കിലും? തിത്തോയ് തെയ്തോയ് പൂന്തോയി കണ്ടം, പൂന്തോയി കണ്ടത്തിൽ എന്തു പോലീവോം, പൂന്തോയി കണ്ടെത്തി ഞാറു പോലീവോം, പൂന്തോയി കണ്ടത്തിൽ എന്തു പോലീവോം, പൂന്തോയി കണ്ടെത്തി കാള പോലീവോം, തിത്തോയ് തെയ്തോയ് പൂന്തോയി കണ്ടം. ഒരിക്കൽ കൂടി നമുക്ക് പ്രകൃതിയോടിണങ്ങാനുള്ള പ്രതിജ്ഞ പുതുക്കാം, പ്രവർത്തിക്കാം. നമസ്കാരം.